അപ്പൊ നമുക്ക് ഇതിന്റെ എഞ്ചിൻ ക്യാബിൻ ഒന്ന് തുറന്ന് നോക്കാം. ഓക്കെ അല്ലേ? സ്റ്റിക്കർ എടുത്ത് ബുക്ക് ചെയ്തേ. അതിൽ അപ്പുറത്തേല് റൈറ്റ് സൈഡ്. സോ ഇതാണ് നമ്മുടെ ഫിയറ്റ് എന്ന് പറയുന്ന ഫിയറ്റിന്റെ ഫേമസ് ആയിട്ടുള്ള 1.4 ലിറ്റർ പെട്രോൾ എഞ്ചിൻ. നമ്മളിത് കൊറോണയ്ക്കായിട്ട് ഉപയോഗിക്കാണ്ട് കിടക്കായിരുന്നു. അപ്പോൾ 16 വാൽവ് പെട്രോൾ എഞ്ചിൻ 140 bhp സ്റ്റോക്ക് മോഡിലാണ് ഈ വണ്ടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ടർബോ വരുന്നത് ഇവിടെയാണ്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള നമ്പറൊന്നും എനിക്കറിയില്ല. എന്തോ IHI 38 അങ്ങനെ എന്തോ ടർബോ ചാർജറാണ്. പിന്നെ ഇതാകെ ചെക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ സ്റ്റോക്ക് ഇൻടേക്ക് നമ്മൾ മാറ്റിയിരുന്നു. ഇത് മോഡ് ചെയ്തിപ്പോൾ 160 bhp ആണ്. ഇതിൻ്റെ 250 Nm ടോർക്കിലാണ് വണ്ടി ഓടുന്നത്. അപ്പോൾ ഇത് അബാർത്താണോ പുഞ്ചാണോ എന്നുള്ള നമ്മുടെ സംശയപ്പെട്ടിന് വേണ്ടി ഇട്ട വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. പിന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ അറ്റത്തെ പെടല് ചവിട്ടിയാൽ മതി. ഈ അറ്റത്ത് റൈറ്റ് അറ്റത്ത് പതുക്കെ. ഞഞ്ഞായി എക്കോസ് ഒന്ന് പതുക്കെ ചവിട്ടി. പതുക്കെ ഇമാനുവൽ ചവിട്ടി പോലെ അല്ല. കേറിക്കോ. ഒന്നും കൂടി ഒന്നും കൂടി.